ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം സം സരസ്വത്യൈ നമ. ഓം. ചെറുശ്ശേരി നമ്പൂതിരിയാൽ രചിക്കപ്പെട്ട കൃഷ്ണഗാഥ. 5-ാം ദിവസം. വത്സസ്തേയം. ഓം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓമന പൈതൽ താൻ ഓരോരോ ലീലകൾ തൂമ കാലർന്നങ്ങു കാട്ടി കാട്ടി ആനായ നാരിമാർ മനസം തന്നെയങ്ങകൂലമാക്കിനാൻ. മെല്ലെ മെല്ലെ അച്ഛനെ പോലെയുടുക്കുന്നേനെന്നട്ടി നൽച്ചേല കൊണ്ടങ്ങുടുക്കും നന്നായി. മാനിച്ചു നിന്നച്ഛൻ കുമ്പിടുന്നേരത്തങ്ങന കാളിക്കും മൂതുകിലേറി. തേവാരിക്കണമിന്നച്ചായെനിക്കു നീ പൂവെല്ലാം കൊണ്ടുത്തായെന്നു ചൊല്ലും. അച്ഛനും താനുമായിച്ചയിലങ്ങനെ നിശ്ചലം നിന്നു പടകളിക്കും. എൻ കണി കാണണം നിങ്ങളിന്നെല്ലാരും എന്നങ്ങു ചൊല്ലിട്ടു വീടുതോറും. കോഴികൾ കൂകുമ്പോൾ കോഴകൾ കൂടാതെ ഗോവിന്ദൻ പാടിക്കൊണ്ടങ്ങു ചെല്ലും. മാരി ചോരിയുന്ന നേരത്തു കൊടിയിൽ നേരെ പോയി നീരെല്ലാം ഏൽക്കും മെയ്യിൽ. കയ്യെ പീഡിപ്പാനായാരേലും ചെല്ലുമ്പോൾ അയ്യോ എന്നിങ്ങനെ കൂട്ടും തിണ്ണം. അത്ഭുതമായുള്ള പാവകളുണ്ടോരോ ശില്പികൾ കൊണ്ട കൊടുത്തപ്പോഴും. വാഴപ്പഴങ്ങൾ താൻ തിന്നുന്ന നേരത്തു വായിൽ കൊടുക്കുമ പാവകൾക്കും. അമ്മിഞ്ഞി നൽകമ്മേ എന്നങ്ങു ചൊല്ലിക്കൊണ്ടമ്മയുടെ കയ്യിൽ കൊടുക്കും. പിന്നെ കീടന്നങ്ങുറങ്ങുന്ന നേരത്തു ചാരത്തു തന്നെ കീടത്തിക്കൊള്ളും. നന്മണി കൊണ്ടു പാടുത്ത നീലം തന്നിൽ ബിംബിതനായിട്ടു തന്നെ കണ്ടാൽ. അഞ്ചിതമാകിയ പുഞ്ചിരി തൂകിട്ടു ചെഞ്ചമ്മേ പായും പീഡിച്ചു കൊള്ളുവാൻ. രത്നങ്ങളായുള്ള കമ്പങ്ങൾ തന്നിലും ആദ്യനായുള്ളോരു തന്നെ കണ്ടാൽ. ഉണ്ണിയെ പൂണുന്നേൻ എന്നിട്ടു കമ്പത്തെ തിണ്ണം പീഡിച്ചങ്ങു പൂണ്ടുകൊള്ളും. കമ്പത്തിനുള്ളിലെ ഉണ്ണിക്കിന്നമ്മേ നീ അമ്മിഞ്ഞി നൽകേണമെന്നും ചൊല്ലും. വെണ്ണയും പാലും നൽവെല്ലവുമെല്ലാമേ ഉണ്ണിക്കു നൽകേണമെന്നും. പിന്നെ ഓടിക്കൊണ്ടാച്ചിമാരോരോരോ വേലയ്ക്കു പേടിച്ചു വിടരെ പോകും നേരം. നെഞ്ചകമെല്ലാമേ വഞ്ചനം ചെയ്യുന്ന പുഞ്ചിരി കിഞ്ചന തൂകി തൂകി. ദൂരത്തു നിന്നവർ ഗേഹത്തിൽ ചെന്നവൻ ചാരത്തു മെല്ലവേ നിന്നു കൊള്ളും. ഓമന പുഞ്ചിരി കാണുന്ന നേരത്തു കാമിനിമാരാരും പോകവല്ലാർ. തങ്ങൾ തുടങ്ങിന വേല മറന്നുടൻ മംഗലനാകിയ പൈതൽ തന്നെ പൂണ്ടങ്ങനെ നിന്നു പോമെല്ലാരും
വേണ്ടുവോന്നകയുമുണ്ടു പാർത്താൽ ബാലികമാരായ നാരിമാരോരോരോ ലീലകൾ കണ്ടു മയങ്ങും നേരം പൂവില്ലു കൊണ്ടവർ മേനിയിൽ മെല്ലവേ പൂവില്ലവൻ ചെന്നു തൊട്ടു പോന്നാൻ എന്നുപോലിന്നവൻ യൗവനമാളുന്നതെന്നോരു ചിന്ത തുടങ്ങിയതപ്പോൾ കണ്ണിന്നു നല്ലൊരു പീയൂഷമായിട്ട കണ്ണൻ താനിങ്ങനെ മേവും കാലം വൃദ്ധന്മാരായുള്ള ഗോപന്മാർ തങ്ങളിൽ ഒത്തങ്ങു കൂടിയിട്ടു ചെന്നാരപ്പോൾ വാട്ടം കളഞ്ഞു നാം കൂട്ടമായി കൂടിയിട്ടു ഗോഷ്ഠത്തിൻ കാര്യം ചിന്തിക്കേണം. നന്ദൻ തുടങ്ങിന ഗോപന്മാരെല്ലാരും ഒന്നൊത്തു നിന്നു പറഞ്ഞാരപ്പോൾ വാസത്തിനിന്ന് ഇന്നീലം നന്നല്ല പാർക്കുമ്പോൾ ആപത്തെ കാണുന്നു നാളിൽ നാളിൽ പൂതന എന്നൊരു ഭൈരവി വന്നിട്ടു ചെയ്തതോ എല്ലാരും കണ്ടുതല്ലോ. കാറ്റൂതാൻ മേൽ പോട്ടു നൂറ്റിക്കോലല്ലോ തൂറ്റിക്കളഞ്ഞതി പൈതൽ തന്നെ. പാറമേൽ വീണോരു പൈതലെയോർക്കുമ്പോൾ മാറുന്നതില്ലിന്നും കണ്ണുനീരോ. ചാടൂതാൻ വീണു തകർന്നോരു നേരത്തു ചാകാതെ കൊണ്ടതോ നാമല്ലല്ലോ. നാരായണൻ തൻ്റെ കാരുണ്യമില്ലായിൽ ആരിന്നി പൈതലെ കാപ്പോരയ്യോ. പാരിച്ചു നിന്നോരു പാഴ്മരം വീഴുമ്പോൾ പൈതൽ തന്മേനിയിൽ കൊണ്ടില്ലല്ലോ. നല്ലൊരു നേരത്തി പൈതൽ പിറന്നുതെന്നെല്ലാരും ചൊന്നതു പൊയ്യലൊട്ടും. എന്നുമേ ഇങ്ങനെ തന്മവരായ്വതിനെന്തിനി നല്ലതെന്നോർക്കേണം നാം. നന്ദൻ തന്നാനനം തങ്കൽ നിന്നിങ്ങനെ നന്മൊഴി തൂകിന നേരത്തപ്പോൾ ബന്ധുവായി നിന്നോരു ഗോപാലൻ ചൊല്ലിനാൻ ചിന്തിച്ചു നിന്നു നൂറുങ്ങും നേരം. കെൽപ്പാർന്നു നിന്നിപ്പാടെ വന്നതിൻ മുപ്പാടെ നാം വൃന്ദാവനം തന്നിൽ നന്നായി പൂകേണമൊന്നിച്ചു നിന്നുടനിന്നു തന്നെ. എന്നങ്ങു ചൊന്നപ്പോൾ നിന്നോരു ഗോപന്മാർ നന്നെന്നു ചൊല്ലിനാരെല്ലാരുമേ. ചാടെല്ലാം കൊണ്ടന്നു ചരത്തൂടൻ പിന്നെ ചാലേ മുറുക്കിച്ചമച്ചാരപ്പോൾ നീടുറ്റ ബാലകന്മാരും ചാടിൽ കരറിയിട്ടു പാഞ്ഞാർ ചെമ്മേ. കന്നും കീടാക്കളും കാലികളും തമ്മിൽ ഒന്നിച്ചു കൂടി നടത്തം കൊണ്ടാർ. ചാപം തുടങ്ങിയുള്ള യുദ്ധമോരോന്നേ ഗോപന്മാരെല്ലാരും കയ്യിലാക്കി സന്നദ്ധരായിട്ടു നിന്നുടനന്നേരം മുന്നിൽ നടന്നു തുടങ്ങിനാരേ. നീടുറ്റ രോഹിണി താനും യശോദയും കേടറ്റ ചാടിൽ കരറി ചെമ്മേ. ഓലക്കമാണ്ടുള്ള ബാലകന്മാരെയും ചാലപ്പുണർന്നു വിളങ്ങി നിന്നാർ. ചെൽപ്പേറ്റു നിന്നുള്ള രത്നങ്ങൾ പൂണ്ടുള്ള കൽപ്പകവല്ലികളെന്ന പോലെ ചാടങ്ങു ചാടുമ്പോൾ പേടിച്ചു നിന്നേതും
ചാപ്പലം കാട്ടൊല്ല പൈതങ്ങളെ. പൈതങ്ങളോടു പറഞ്ഞു നിന്നിങ്ങനെ, പൈതങ്ങളേതു മാറിഞ്ഞിലൊട്ടും. ഇങ്ങനെ പോയങ്ങു വൃന്ദാവനം തന്നിൽ ഭംഗിയിലെല്ലാരും ചെന്നു പുക്കാർ. പുണ്യങ്ങൾ ചെയ്തുള്ള മാനവരെല്ലാരും വിണ്ണിലെ ചെന്നങ്ങു പോകും പോലെ. ദീനന്മാരായുള്ളോരാ നായന്മാരെല്ലാം ആനന്ദം പൂണ്ടങ്ങു പുക്ക നേരം. സുന്ദരമായുള്ള മന്ദിരമോരോന്നേ നന്നായി നിർമ്മിച്ചാരന്നു തന്നെ. നന്ദൻ തുടങ്ങീന ഗോപന്മാരെല്ലാരും മന്ദിരമോരോന്നിൽ ചെന്നു പുക്കാർ. സൂര്യൻ തുടങ്ങീന നൽഗ്രഹമോരോരോ രാശിയിൽ ചെന്നങ്ങു പോകും പോലെ. കാർവർണ്ണൻ താൻ ചെന്നു പുക്കോരു നേരത്ത കാനനമേറ്റം വീളങ്ങി നിന്നു. വാർത്തിങ്കൾ ചെന്നു വീളങ്ങീന നേരത്തു കാർത്തങ്ങുമാകാശമെന്ന പോലെ. അച്ഛായെനിക്കൊരു നൽകൂഴലൂതുവാൻ ഇച്ഛയുണ്ടെന്നങ്ങു ചൊല്ലി പിന്നെ. അച്ഛൻ കൊടുത്തോരു നൽകൂഴലൂതി നിന്നിച്ഛയിൽ മേവിനാൻ മെല്ലെ മെല്ലെ. പുഞ്ചിരി തൂകിയും കൊഞ്ചൽ തുടങ്ങിയും 5-6 മാസം കഴിഞ്ഞ കാലം. കന്നുകൾ മേച്ചു തുടങ്ങിനാൻ മെല്ലവേ നന്ദതനുജനും രാമനുമായി. ദൂരത്തു പോകാതെ ചാരത്തു നിന്നിട്ടു നേരൊത്തെ പിള്ളരുമായി ചെമ്മേ. വത്സങ്ങളോടു കലർന്നുടൻ കൊല്ലുവാൻ വത്സനായി വന്നോരു ദാനവനെ. മത്സരമാണ്ടങ്ങു മൃത്യുപൂരം തന്നിൽ ഉത്സവമാക്കിനാനുകൊണ്ടേ. കള്ളനായുള്ളോരു മറ്റൊരു ദാനവൻ പുള്ളായി വന്നിട്ടു നിന്ന നേരം. തള്ളിയെഴുന്നോരു കോപവും കൊണ്ടവൻ തള്ളയ്ക്കു കണ്ണുനീർ നൽകിനാൻ താൻ. ഉഗ്രങ്ങളായുള്ള വ്യഗ്രങ്ങൾ തീർത്തു തന്നഗ്രജനോടു കലർന്നു ചെമ്മേ. ചാരത്തു നിന്നുടൻ കന്നുകൾ മേയ്പ്പാനായി ദൂരത്തു പോകത്തുടങ്ങി മെല്ലെ. ആച്ചിമാരെല്ലാരും കാഴ്ചയായി നൽകിന പാച്ചോറു തന്നെയുമുണ്ടു പിന്നെ. ചേർച്ച തുടർന്നുള്ള പിള്ളരുമായിട്ടു പാച്ചൽ തുടങ്ങിനാൻ കന്നിൻ പിമ്പേ. കന്നുമേച്ചിങ്ങനെ നിന്നു വീളങ്ങിന നന്ദതനുജൻ താനന്നോരു നാൾ. കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജന ഇന്നെനിക്കെന്നു നന്ദി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു ഉണെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നൂടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. എന്നതു കേട്ടോരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്തു ചൊല്ലി. ഭോജനത്തിനുള്ള സാധനമോരോരോ ഭാജനം തന്നിലങ്ങാക്കിക്കൊണ്ട് തന്നൂടെ കന്നും തേളിച്ചതിൻ പിന്നാലെ തങ്ങളും മെല്ലെ മെല്ലെ
ചെന്നങ്ങു കണ്ണന്റെ കന്നീനോടെല്ലാരും ഒന്നിച്ചു കൂട്ടിനാർ തങ്ങൾ കന്നും ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ. പിന്നെ കേകികൾ കൂകുമ്പോൾ കൂകത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും പക്ഷികൾ പാറുമ്പോൾ ചായ പീഡിപ്പാനായി ആക്കമേ എല്ലാരും ഓടിയോടി അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു. പിന്നെ തന്നീഴൽ തന്നോടും മാറ്റോലി തന്നോടും നിന്നു കളിക്കയും പേശുകയും വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും. പിന്നെ പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം കംസന്റെ ചൊല്ലാലെ വന്നോരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ ക്ഷേളം നിറഞ്ഞോരു വ്യാളമായ നേരം നീളത്തിൽ മെല്ലെ കിടന്നു കൊണ്ടാൻ ആയർ കുമാരന്മാർ പായുന്നതിന്നേരെ വായും പിളർന്നു വഴിക്കു തന്നെ ചേണാർന്നു നിന്നോരു പാതാളമേയെന്നു കാണുന്നോരെല്ലാവർക്കും തോന്നും വണ്ണം ലീലകൾ ഓരോന്നേ ചാലത്തിരഞ്ഞുള്ള ബാലകന്മാരതു കണ്ട നേരം പാതാളമേയെന്നു നിർണയിച്ചെല്ലാരും പാഞ്ഞവൻ വായിലെ ചെന്നു പുക്കാർ. ആകാശം തന്നിലെ നിന്നുള്ള ദേവകൾ ആകുലന്മാരായി ചൊന്നാരപ്പോൾ കൈതവം പൂണ്ടോരു ദൈതേയൻ താനെന്നീ പൈതങ്ങളാരും അറിഞ്ഞതില്ലേ. കംസന്നു നല്ലൊരു കാലമായി വന്നൂതേ, സംശയമില്ലേതും ചൊല്ലാം ചെമ്മേ. മായ എന്നുള്ളതു നിർണയിച്ചില്ലല്ലി മാധവനെങ്ങോ പോയി നിന്നു കൊണ്ടു. വിണ്ണവരിങ്ങനെ ചൊന്നൊരു നേരത്തു കണ്ണനും ചെന്നങ്ങു മെല്ലെ മെല്ലെ തുടങ്ങിനാൻ ദാനവൻ വായിലെ മേഘത്തിനുള്ളിൽ നൽ തിങ്കൾ പോലെ. കണ്ണനും ചെന്നവൻ വായിലെ പോകുമ്പോൾ വിണ്ണവർ തിണ്ണം മേരിണ്ടു നിന്നു. അയ്യോ എന്നിങ്ങനെ പിന്നെയും ചൊല്ലിട്ടു കയ്യും തീരുമ്മിയൂഴന്നാർ ചെമ്മേ. ബാലകന്മാരെല്ലാം വായിലെ വന്നപ്പോൾ ദാനവൻ തന്നിലെ നണ്ണീനാന്താൻ. ഇന്നു ഞാൻ കണ്ടോരു നൽകണി എന്നുമേ ഇന്നും അകപ്പെടേണം. ആയർ കുമാരന്മാരോടും കൂടെന്നൂടെ വായിലെ വന്നീവൻ പുക്കാനല്ലോ. ആരെല്ലാം ഇന്നീവൻ തന്നെയങ്ങേ ചൂവാൻ ആരാഞ്ഞു നില്ലാതെയുള്ളോരിപ്പോൾ. പൂതന മുമ്പായി വന്നുള്ളോരെല്ലാരും ചേതന കൈവിട്ടു പോയരത്രേ. എന്നോളം ധന്യരില്ലാരുമിന്നോക്കുമ്പോൾ എൻ വായിലല്ലോ താൻ വന്നു പുക്കു. സ്വാമിക്കു വേണുന്നോരാരുമില്ലെന്നോളം പാർമേലെന്നുള്ളതോ വന്നു കൂടി. ഞാനിന്നിക്കാര്യത്തെ സാധിച്ചു ചെല്ലുമ്പോൾ മാനിച്ചു ചൊന്നതു നൽകും നാഥൻ. എന്തോന്നു നിന്നുള്ളിൽ
വേണുന്നതെന്നുമ്പോൾ എന്തോന്നു ഞാൻ മുമ്പേ ചൊല്ലിക്കൊള്ളൂ. ആന തുടങ്ങീന വാഹനമോരോന്നേ വേണുന്നതില്ലേതും പാർത്തു കണ്ടാൽ ശോഭനമയങ്ങു ശോഭിച്ചു നിന്നുള്ളോരാഭരണങ്ങളെ എനിക്കുണ്ടല്ലോ. നാടങ്ങു വേണമെനിക്കെന്നു ചൊല്ലിനാൽ നാശമേയുള്ളൂതേ നാളിൽ നാളിൽ. അയന്മാരെല്ലാവർക്കും നായകനായി നിന്നാൽ പേയില്ല എന്നുമേ എന്നു തോന്നും. പാൽവെണ്ണയുണ്ടു സൂക്ഷിച്ചു കൊള്ളാമല്ലോ, പാർക്കുന്ന നേരമീതൊന്നേ നല്ലു. എൻ വായിലായുള്ള കന്നുകിടാക്കളെ കൊല്ലാതെ കൊണ്ടാകിൽ നന്നായിതും എന്നതിന്നേതുമുപായമില്ല. ഓർക്കുമ്പോൾ കന്നുകളിന്നും മറ്റുണ്ടല്ലോ താൻ. ഇന്നീവൻ തന്നെ ഞാൻ കൊല്ലാതെ ഇങ്ങനെ കൊണ്ടുപോയെന്നൂടെ നാഥൻ മുൻപിൽ പ്രാഭൃതമായിട്ടു വച്ചു കൊടുക്കിലൻ. പ്രാഭവമേറ്റവുമുണ്ടായതും കൂടെ പിറന്നോരു പൂതന തന്നെയും കൂടെ പിറന്ന ഭഗൻ തന്നെയും കൊന്നതിന്നോർക്കുമ്പോഴിന്നീവൻ തന്നെ ഞാൻ തിന്നു മൂടിക്കിലേ കോപം തീരൂ. ഇങ്ങനെ ചിന്തിച്ചു തന്നീലങ്ങേറ്റവും പൊങ്ങുന്ന കോപത്തെ പൂണ്ടു ചെമ്മേ. വായങ്ങു നേരെ മുറുക്കി തുടങ്ങുമ്പോൾ ആയർ കുമാരകൻ മെല്ലെ മെല്ലെ കണ്ടങ്ങിരിക്കവേ പൊങ്ങി തുടങ്ങിനാൻ പണ്ടു താൻ വാമനൻ എന്ന പോലെ. എന്നതു കണ്ട ഒരു ദാനവൻ അന്നേരം നന്ദതനുജനോടൊന്നു ചൊന്നാൻ, മായ നീ ഇങ്ങനെയാവോളം കാട്ടിനാൽ പോയിടാമെന്നു നീനയ്ക്ക വേണ്ട. മായ കൊണ്ടി എന്നെ വെല്ലുവോരില്ലാരും പേയെല്ലാമേതുമേ കാട്ട വേണ്ട. എന്നൂടെ ജീവനമിങ്ങനെയുള്ള നാൾ നിന്നെയയക്കയില്ലേ എന്നുമേ നിന്നെയയക്കയില്ലേ. മുന്നന്നീയങ്ങളെ കൊന്നു നശിപ്പിച്ചതിന്നു നീനക്കുമാകപ്പെട്ടൂതേ. എൻ വായിൽ നിന്നു നീ ചാക എന്നുള്ളോരു നിൻ പാപമോർക്കിലിന്നാർക്കൊഴിക്കാം. പാപനായുള്ളോരു ദാനവനിങ്ങനെ കോപവനായി പറഞ്ഞ നേരം ശ്വാസങ്ങളെല്ലാം അടങ്ങി തുടങ്ങിയതേ. കാസങ്ങളും പോന്നു വന്നൂതപ്പോൾ വാൽ കൊണ്ടു തല്ലിനാൻ ഭൂതലത്തിൽ. കണ്ണനീരായതു കോപിച്ച മാനസം കണ്ണീണ പരം പിരിഞ്ഞു നിന്നു. ആർത്തങ്ങളായിട്ടു പ്രാണങ്ങൾ വീങ്ങുമ്പോൾ മൂർധാവു പെട്ടെന്നു പൊട്ടിച്ചെമ്മേ. കണ്ടോരു വാതിൽ പുറപ്പെട്ടു ജീവനും വണ്ടി നടന്നു പുറത്തങ്ങായി. ആകാശം തന്നീലെ കാണായി തന്നേരം നാഗികൾക്കെല്ലാവർക്കും ദീപം പോലെ. കണ്ണൻ താൻ അന്നേരം പീയൂഷമാണ്ടോരു കണ്ണീണ കൊണ്ടു കൂളുക്ക നോക്കി. ആലസ്യം തീർത്ത തൻ ബാലകന്മാരുമക്കാലിക്കീടാക്കളുമായി ചെമ്മേ. വ്യാളത്തിൻ വായിൽ നിന്നോടി പുറപ്പെട്ടു മേളത്തിൽ നിന്നു വിളങ്ങും നേരം. ആകാശം തന്നീലെ കാണായി നിന്നോരു നീകാശമന്നേരം താണു വന്നു.
കണ്ണനോടൊന്നിച്ചു നന്നായി വന്നൂതേ വിണ്ണവരെല്ലാരും കണ്ടിരിക്കെ. എന്നതു കണ്ടോരു വിണ്ണവരെല്ലാരും നന്ദനം തന്നിലെ പൂക്കളെല്ലാം നാരായണന്മയിൽ പാരാതെ തൂകിനാർ. പാരം മുഴങ്ങിച്ചാർ ഭേരികളും ആംനായ മോദിച്ചു നിന്നോരു നാൻമൂഖൻ മേന്മേലെ ഭേരിയെ കട്ട നേരം. എന്തെന്നു ചിന്തിച്ചു തന്നീലെ നണ്ണീനാൻ നന്ദ താനുജന്റെ ലീലയെന്നേ. ഓത്തു മൂടിഞ്ഞതു പാർക്കരുതാഞ്ഞു തന്നാസ്ഥാനം തന്നിൽ നിന്നോടി വന്നാൻ. വാനവരെല്ലാരും ചൊന്നതു കേട്ടപ്പോൾ ആനന്ദലീനനായി നിന്നു ചൊന്നാൻ. ഇന്നിതു കണ്ടിട്ടു വിസ്മയിച്ചിടേണ്ട വൃന്ദാരകന്മാരെ കേൾപ്പിൻ നിങ്ങൾ. നന്ദകുമാരനായി നിന്നോരിവൻ തന്റെ നല്ലൊരു പൂമേനി എന്ന പോലെ പൊന്നുകൊണ്ടാകിലും മണ്ണുകൊണ്ടാകിലും നന്നായി നിർമ്മിച്ച മെയ്യുണ്ടല്ലോ എന്നതു തന്നെയുമുള്ളിലെ നണ്ണീനാൻ. അന്നേ വരുത്താമേ മുക്തി തന്നെ ഇന്നിവൻ താനല്ലോ ദാനവനുള്ളിലെ നിന്നു വിളങ്ങിനതെന്തു പിന്നെ. വാരിജ സംഭവനിങ്ങനെ ചൊന്നതു വാനവരെല്ലാരും കേൾക്കുന്നേരം. വാരിജലോചനൻ കാളിന്തി തന്നൂടെ തീരത്തു ചെന്നുടൻ ചൊന്നാനപ്പോൾ. ചങ്ങാതിമാരെയൻ ചാരത്തു പോരുവിൻ ചന്തത്തിലുണ്ണേണം നാമെല്ലാരും. ഇന്നീലം കൈവിട്ടു പോകിലിന്നാമെല്ലാം നന്നായിട്ടെങ്ങുമേ വന്നുകൂടാ. നല്ലൊരു പുല്ലുള്ള ഭൂതലം തന്നീലെ നന്നായി മേയട്ടെ കന്നുകളും. എന്നതു കേട്ടോരു ചങ്ങാതിമാരെല്ലാം കന്നെല്ലാം ഒന്നിച്ചു കൂട്ടിച്ചെമ്മേ. തണ്ണീരും നൽകി പുല്ലുള്ള ഭൂതലം തന്നീലങ്ങാക്കിനാർ മേച്ചൽ പൂവാൻ. വാരേഴും തങ്ങളും നാരായണൻ ചൂഴും പാരാതെ ചെന്നങ്ങിരുന്നാർ പിന്നെ. വാരീജം തന്നൂടെ കർണിക തൻ ചൂഴും നേരെ വിളങ്ങും ദളങ്ങൾ പോലെ. പാച്ചോറു തന്നെയുമെല്ലാരും ഓരോരോ പാത്രങ്ങൾ തന്നീലുമാക്കി പിന്നെ. തന്നൂടെ കൈകനിയോരോന്നേ മുന്നിലെടുത്തങ്ങു വച്ചു കൊണ്ടാർ. കാർമൂകിൽ വർണ്ണനും ഭോജനം പെണ്ണുവാൻ കാമിച്ചു നിന്നു മുതിർന്നാനപ്പോൾ. നാഭിക്കലമാറു കോലക്കൂഴൽ തന്നെ ചൂരക്കോൽ കൊമ്പെല്ലാം കൈയുടെ കീഴ്. പാച്ചോറു തന്നെയുരുട്ടിച്ചമച്ചൂതൻ പണിതലം തന്നിലാക്കിക്കൊണ്ടാൻ. ഉണ്ണി വീരൽകൾ തന്നുള്ളിലങ്ങാക്കിനാൻ ഊണിനു വേണുന്ന കായ്കളെല്ലാം. ബാലകന്മാരുടെ ലീലകൾ ഓരോന്നേ ചാലപ്പറഞ്ഞു ചിരിച്ചു തമ്മിൽ. ചൊറങ്ങു വായിലിടുന്നൊരു നേരത്തു പരം ചിരിപ്പിച്ചു പൈതങ്ങളെ. കാർമൂകിൽ വർണ്ണൻ താനാമോദം പൂണ്ടു കാനനം തന്നിൽ നിന്നുണ്ണുന്നേരം. ആകാശം തന്നീലെ വാനവരെല്ലാരും ആമോദം പൂണ്ടങ്ങു നോക്കി നിന്നാർ. വൃന്ദാരകന്മാർക്കു സുന്ദരമായോരു വൃന്ദാവനം തന്നിൽ വന്നു നിന്നു. നന്ദകുമാരന്റെ ലീലകൾ കാൺകയാൽ
നന്ദനലീലയും വേണ്ടിയിലപ്പോൾ നാളിക ജന്മാവു നാരായണൻ തൻ്റെ കേളികൾ പിന്നെയും കാൺമതിനായി കുൽസിതമായൊന്നു വഞ്ചനമെങ്കിലും വത്സങ്ങളെല്ലാം ഒളിച്ചു വച്ചാൻ. ബാലകന്മാരെല്ലാം ഉണ്ണുന്ന നേരത്തു കാലിക്കീടങ്ങളെ കാണാഞ്ഞപ്പോൾ പേടി പൂണ്ടെല്ലാരും തേടുവാനായിട്ടങ്ങോടിത്തുടങ്ങുവാനൊങ്ങും നേരം നീടുറ്റ ബാലകന്മാരോടു ചൊല്ലിനാൻ. കേടറ്റ കേശവൻ പേടി പോവാൻ ഊണിന്നു വൈകല്യമേതുമേയാക്കൊല്ല വേണുന്നതിന്നു ഞാനുണ്ടല്ലോ. കാട്ടിലകമ്പുക്കു കന്നു കീടാക്കളെ കൂട്ടമേ ഞാനോ മടക്കിക്കൊള്ളുവൻ. കൊണ്ടൽ നേർവർണ്ണൻ താനിങ്ങനെ ചെന്നൂടൻ പിണ്ടവും കയ്യിൽ പിടിച്ചു കൊണ്ട് വണ്ടിനാൻ കാനന മണ്ഡലം തന്നീലെ തെണ്ടുവാൻ കന്നെല്ലാം മിണ്ടൽ നീക്കി. ഭദ്രനായുള്ളൊരു നാൻമുഖൻ അന്നേരം ഛിദ്രമീയെന്നൂടൻ പോന്നു വന്നാൻ. ആയർ കുമാരകന്മാരെയും തന്നൂടെ മായയെ കൊണ്ടു മറച്ചു വച്ചാൻ. നീലബലാഹക നേർനീറ മണ്ടുള്ളോൻ നീളെ നടന്നാന കാടുതോറും കന്നുകളൊന്നുമേ കാണാഞ്ഞു. പിന്നെയും വന്നുടൻ നോക്കുമ്പോഴിങ്ങു തന്നെ ബാലകന്മാരെയും കണ്ടുതോ ഇല്ലല്ലോ. കാലിക്കീടങ്ങളെ കാണാഞ്ഞിട്ടു ആരാഞ്ഞു പോയാരെ എന്നങ്ങു നന്നിട്ടു പരം വിളിച്ചു നടന്നാനെങ്ങും. എന്നിട്ടുമെങ്ങുമേ കാണാഞ്ഞു തന്നീലെ എന്തിതെന്നിങ്ങനെ ചിന്തിച്ചുടൻ ഉള്ളിലെ കൺകൊണ്ടു നോക്കിനാൻ അന്നേരം ഉള്ളോരു വണ്ണമേ കാണായപ്പോൾ പുഞ്ചിരി തൂകിനാൻ നാൻമുഖൻ തന്നൂടെ വഞ്ചനലീലയെ കണ്ടു. പിന്നെ വഞ്ചിതമായതു വഞ്ചനം ചെയ്കിലോ വഞ്ചകനാമല്ലോ ഞാനും ജമ്മേ. നെഞ്ചകം തന്നീലെ ഇങ്ങനെ നണ്ണി നിന്നഞ്ജന വർണ്ണൻ താൻ എന്ന നേരം അമ്മമാർക്കെല്ലാവർക്കും മക്കളെ കണ്ടിട്ടു സമ്മോദമുള്ളിലങ്ങുണ്ടാവാനായി. കാലിക്കീടങ്ങളെ താനങ്ങു നിർമ്മിച്ചാൻ ബാലകന്മാരെയും അവണ്ണമേ. കാലിക്കീടങ്ങളും പാലകന്മാരായ ബാലകന്മാരുമായി കാലത്തെ താൻ അമ്പാടി തന്നീലകത്തങ്ങു പോകുമ്പോൾ അമ്മമാരെല്ലാരും തന്മക്കളെ മാനിച്ചെടുത്തൂതൻ നന്മൂല നൽകിനാർ. ധേനുക്കളും പിന്നെ യൗവണ്ണമേ സംശയമുണ്ടായിലാർക്കുമേ പാർക്കുമ്പോൾ കൗശലമുള്ളവനല്ലോ ഇവൻ. വത്സങ്ങളായുള്ള തന്നെയും ഇങ്ങനെ വത്സന്മാരായുള്ള തന്നെ കൊണ്ടേ പാലിച്ചു നിന്നു വനത്തിലുമങ്ങുമായി കാലമങ്ങോരാണ്ടു ചെന്നൂതായി. ആൺമതി രണ്ടോരു നാൻമുഖൻ അന്നേരം കാൺമാനായി വന്നാനക്കാനനത്തിൽ കാലിക്കീടാക്കളും ബാലകന്മാരുമായി ചാല വിളങ്ങുന്നാൻ മുന്നേ പോലെ. തന്നൂടെ മായയിൽ വഞ്ചിതരായോരെ അന്നീലം തന്നീലും നിന്നു കണ്ടാൻ. തന്നൂടെ മായയാൽ വഞ്ചിതരായോരെ അന്നീലം തന്നീലും വന്നു കണ്ടാൻ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.